അപ്പോഴേക്കും അമ്മ വന്നു കേട്ടോ. അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് സ്നേഹമാണ്. അങ്ങനെ അമ്മ പ്ലാനിലിങ്ങി വന്നു, ചാടിക്കയറി ഇങ്ങി വന്നു. ഇനി അമ്മയുടെ വക ലവ് വരും. അവളെന്നെക്കാട്ടി ഡിസ്റ്റർബ് ചെയ്യുന്നു, ഉറങ്ങാൻ സമ്മതിക്കാതെ കുഞ്ഞുങ്ങളെ. പിന്നെ അവളെല്ലാം നക്കിയെ കൊടുക്കണം. ഇനി അവൾ ഇത്തിരി പാല് കൊടുക്കുമായിരിക്കും. അവളെപ്പോഴും അങ്ങനെയാണ്, അങ്ങോട്ട് ചെന്ന് പാല് കൊടുക്കും. ഞാൻ പറഞ്ഞില്ല, നല്ല അമ്മയാണ് അവൾ, ഭയങ്കര നല്ല അമ്മ. ഇത്ര നല്ലൊരു അമ്മയെ കാണാൻ കിട്ടൂല. കളിപ്പിക്കുകയും ചെയ്യും, കളിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും, മരത്തിൽ കയറാൻ പഠിപ്പിച്ചു കൊടുക്കും. ഇവിടെയുള്ള എല്ലാ വാഴയിലും കയറി കയറി എല്ലാ വാഴയും ചീത്തയെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചു നോക്കുന്നുണ്ട് ഈ അമ്മ എന്താ ചെയ്യുന്നതെന്ന്. കൊച്ചു നോക്കുന്നു, അതേ തുരന്ന് പാല് കുടിക്കുന്നു. ഒരാൾ ഓൾറെഡി കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. കൊച്ചും കയറി കുടിച്ചു. തത്ത് വെറും പാവമാണ്, അമ്മയെ വെറും പാവമാണ്, സാധുവാണ്. എപ്പോഴും പാല് കൊടുക്കും, എപ്പോഴും നന്നായിട്ട് നോക്കും. രാത്രിയിൽ ഞാൻ പുറത്താണ് കിടത്തുന്നത്. അതിന് വേണ്ടിയുള്ള കാര്യമാണ്. ചെയർ, ടീപ്പോ എല്ലാം ഉണ്ട്. പക്ഷേ തത്തുട്ടി മിക്കവാറും ഉറങ്ങാതെ ഇങ്ങനെ കാത്തു നോക്കിയിരിക്കും. ഇവിടെ പൂച്ചയുടെ ശല്യം, പട്ടിയുടെ ശല്യമൊക്കെ ഉണ്ട്. പട്ടിയുടെ ശല്യം വല്ലതും പട്ടി അനങ്ങിയ ഉടനെ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഓടി വന്ന് കതക് തുറന്ന് കമ്പെടുക്കുമ്പോൾ തന്നെ എല്ലാം ഓടും. തെത്തുമ്മ ഇപ്പം മറ്റേ കുട്ടികൾ അവിടെ എന്തോ ശബ്ദം കേട്ടപ്പോൾ മറ്റേ കുട്ടികൾക്ക് എന്തെങ്കിലും അപായം വരുന്നതെന്നാണ് അവൾ അങ്ങോട്ട് നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവളുടെ മൂത്ത കുട്ടികൾക്ക് ഇപ്പോൾ 9 months കഴിഞ്ഞ്. എന്നാൽ പോലും അവളിപ്പോഴും ഭയങ്കര കെയറായിട്ടാണ് അവരെ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പൂച്ചകളെ സ്നേഹിക്കാനേ കൊള്ളാവും. അത്രയ്ക്ക് നല്ല സോഫ്റ്റ്, നല്ല വൃത്തിയും. വിളിച്ചാൽ അറിയാം. ഞാൻ ഓരോരുത്തരുടെയും പേര് വിളിക്കുമ്പോൾ അവർക്കറിയാം. വിളിച്ചാൽ ഉടൻ വരും. ഓരോരുത്തരുടെ പേര് വിളിച്ചാൽ മതി, ഓടി വരും. ഞാൻ പറയും ഞാനൊന്ന് എടുത്തോട്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എടുക്കാനായിട്ട് വന്ന് നിൽക്കും. അമ്മയൊന്ന് എടുത്തോട്ടോ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും വരും. കടുവ വാടാ എന്ന് പറയുമ്പോൾ കടുവ വരും. സ്വീറ്റിയാണെങ്കിൽ പിന്നെ വരാനൊന്നും പറയണ്ടേ, അത് നേരം നമ്മളുടെ കൂടെ കുഴഞ്ഞ് നിൽക്കും. പിന്നെ വാവ, പിന്നെ കുതിര, എല്ലാവരും നല്ല സ്വീറ്റാണ്. എല്ലാവരും സുന്ദരന്മാരാണ്. ഇപ്പം 4 കുട്ടികൾ ആദ്യം പ്രസവിച്ചു, 4 boys. ഇപ്പം 2 കുട്ടികളെ പ്രസവിച്ച്, അതും ബോയ്സാണ്. തത്തു ഇവളൊരു ബോയ്സിൻ്റെ അമ്മയാണ്. തത്തുസേ ചെവി വട്ടം പിടിക്കുന്നുണ്ട് അവള്. എങ്കിൽ പിന്നെ അവർ കിടന്ന് ഉറങ്ങട്ടല്ലേ, പാലും കുടിച്ച് അവർ കിടന്ന് ഉറങ്ങട്ടെ, പാവങ്ങളല്ലേ. പൊയ്ക്കോട്ടോടി. അവളും കിടന്ന്. അവൾ കണ്ടോ, മനഃപൂർവ്വം കണ്ടോ, അവൻ്റെ പുറത്തൂടെ കിടന്ന് പാലുകുടി മതിയാക്കാൻ വേണ്ടിയുള്ളൊരു മാർഗ്ഗമായിരുന്നു. അവൻ്റെ പുറത്ത് അങ്ങ് കയറി കിടന്ന് കളഞ്ഞു. കണ്ടോ, പാൽ കൊടുക്കാതെ കിടന്ന് കളഞ്ഞ കണ്ടോ. അതെന്തോ അങ്ങനെ ഒരു നിർബന്ധം വന്നത് അവൾക്ക്. അതുകൊണ്ട് അവരിട്ട് തുരക്കുന്നു. അയ്യോ, ഇവള് മനഃപൂർവ്വം കണ്ടോ, ശിക്ഷിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര അറിവുള്ളൊരമ്മയാണ്. എന്തോന്നോ ഒരു കാര്യം അവൾക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൾക്ക് ശിക്ഷ കൊടുത്തു. അമ്മയുടെ പുറത്തൂടെ അവളുടെ പാലെല്ലാം അടിയിൽ വെച്ച് കിടന്ന്. എന്ത് പറ്റി കൊച്ചു? അമ്മ ശിക്ഷിച്ച. അയ്യോ വാവച്ച് നക്കുന്നു. അമ്മ ഒന്നെടുത്ത് കിടത്തി തരുവാന്ന്. ഞാനിപ്പോൾ കിടത്തി കൊടുക്കാനാണ് അവൾ കിടന്ന് പാല് കൊടുക്കും. വേണ്ട, അത് വേണ്ട. അവളുടെ അമ്മ ശിക്ഷിക്കുമ്പോൾ നമ്മൾ ഇടയിൽ കയറി ചെന്ന് അങ്ങനെ ചെയ്തുകൂടാ. മനുഷ്യരായാലും അങ്ങനെ തന്നെ, മൃഗങ്ങളായാലും അങ്ങനെ തന്നെ. അമ്മയല്ല ഏറ്റവും വലുത്. അതുകൊണ്ട് വീണ്ടും അവളെ എണീറ്റപ്പോൾ അവൻ അതിൽ കൂടെ തരുന്നേരെ. അമ്മ ശിക്ഷിച്ചാൽ നമ്മൾക്കതിൽ ഒബ്ജക്ഷൻ പാടില്ല. അമ്മ ശിക്ഷിക്കട്ടെ. അപ്പം തത്തുട്ടിയുടെ പൊസിഷൻ കാണും. തത്തുട്ടി മറ്റേ കുട്ടികളെ നോക്കുകയാണ് കേട്ടോ. എന്താണ് പ്രശ്നം? എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. ബൈ.